കൊത്തല്ലേടി പെണ്ണെ. നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞത് നമ്മൾ കൂട്ടാണ്. എന്നെ കൊത്തല്ല പ്ലീസ്, എന്നെ കൊത്തല്ല, ഞാൻ നിന്നെ കൂട്ടിലാക്കിക്കോളാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യൂട്ടൺ ഫാമിലി. അപ്പൊ നമ്മുടെ കിളികളുടെ ഇടയിൽ ഒരു കുഞ്ഞതിഥി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിഥിനെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പൊ നമ്മുടെ അതിഥി ആരാന്ന് വെച്ചാൽ ചിന്നക്കുട്ടു ആണ്. അപ്പൊ നമ്മൾ അതിനെ വിളിക്കുന്നത് ചിന്നു എന്നാണ്. ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഒരു തല പോയിട്ടുള്ള ഒരു തെങ്ങുണ്ട് ദേ അവിടെ. അപ്പോൾ അതിൻ്റെ മേത്ത് ഈ ചിന്നക്കുട്ടു കൂടുണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ചിന്നക്കുട്ടു ചാടിയപ്പോൾ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ചിന്നക്കുട്ടുവിന് കിട്ടിയത് എൻ്റെ അമ്മാമ്മയ്ക്കാണ്. ദേ ചിന്നക്കുട്ടു അവിടെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിന്നക്കുട്ടുവിന് മരുന്നൊക്കെ കൊടുത്ത് നല്ല ഉഷാറായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് അമ്മിക്കിളി പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുക്രു കുക്രു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് നല്ല ഉഷാറായതുകൊണ്ട് പറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് വെച്ചാൽ മാങ്ങ, കൊപ്പക്കായ, ചക്ക, അതൊക്കെയാണ് ഇതിന് ഇഷ്ടമുള്ള ഭക്ഷണം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ചിന്നുവിനൊന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിന്നു. ഇതിന് ചിന്നക്കുട്ടു എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പച്ചില കുടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ശരിക്കത്തെ പേര് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ചീക്ക്ഡ് ബാർബിറ്റ് എന്നാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ ഞാൻ ഭക്ഷണവും വെള്ളവും മരുന്നൊക്കെ കൊടുത്തപ്പോൾ തേക്കണ്ട നല്ല രസമായിട്ട് ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് പറക്കാറായി നമ്മൾ ഇതിനെ പറത്തി വിടും. ചിന്നു ചിന്നു ഒരു മോട്ടത്തെ ഫ്രണ്ട്സിന് അയ്യോ. പിന്നെ നിങ്ങൾക്കിത് പറക്കുന്നത്, അതായത് ചെറുതല്ല എന്നാലും ചെറുകടിക്കുന്നത് കാണണമെങ്കിൽ ഇതൊക്കെ ഉണ്ടോ. ചിന്നു ബാ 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 ബാ. ചിന്നു പറഞ്ഞേ ചിന്നു പറഞ്ഞേ ചിന്നു പറഞ്ഞേ ചിന്നു. ചിന്നു പറക്ക് ചിന്നു പറക്ക് ചിന്നു പറക്കണോ ചിന്നു പറക്കണോ. ചിന്നു ഒരു മുതലോ ഇന്നോ പോരെ. ഇത് മനുഷ്യരുടെ കൂടെ അധികം ഇണങ്ങാത്ത കിളിയാണെന്നാണ് പറയണേ. എന്നാലും ഞാൻ ഇതിനെ ഇണക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ അമ്മ കിളിയുടെ സൗണ്ടാണെന്ന് കേൾക്കണേ ഉണ്ട് കേട്ടാ. അമ്മ അമ്മ സൗണ്ട് ഉണ്ടാക്കി. ചിന്നക്കുട്ടു സൗണ്ട് ഉണ്ടാക്കടി, സൗണ്ട് ഉണ്ടാക്ക്. ചിന്നു കുറച്ച് ഉഷാറായിട്ട് മാത്രം നമ്മൾ ഇനി ഇവനെ പറത്തി വിടണുള്ളൂ. അപ്പം നമ്മൾ ഈ പറത്തി വിടുന്ന വീഡിയോ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ തൽക്കാലത്തേക്ക് കൂട്ടിലാക്കാം. പിന്നെ നമ്മുടെ കയ്യിലൊരു സങ്കട വാർത്തയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മക്കിളിക്ക് കുറച്ച് അതായത് വയ്യ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും മിട്ടുവിനെക്കാട്ട് മുമ്പ് 4 കിളികളുടെ വീഡിയോ ഇട്ടില്ലേ, അതിൽ ഫീനിക്സ് റെമോ എൻ്റെ അമ്മേനെ കുത്തി. അപ്പോൾ അതിൻ്റെ അമ്മക്കിളിയുടെ കാലൊടിച്ചു, ചിറകൊടിച്ചു. അതുകൊണ്ട് അമ്മക്കിളിക്ക് നടക്കാനും പറക്കാനും ഒന്നും അധികം പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മക്കിളീനെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ അമ്മക്കിളി. ഞാൻ എന്താണ് ഇങ്ങനെ പിടിച്ചതെന്ന് വെച്ചാൽ ആൾ ഉഷാറായിട്ട് എന്നെ കടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് താഴെ വീഴുമെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലും അറിയാം ഇത് കുറച്ച് വയ്യായി ഉണ്ടെന്ന്. കൊത്തല്ല കൊത്തല്ല. ഇതാണ് നമ്മുടെ അമ്മക്കിളി. അപ്പോൾ നിങ്ങളുടെ കുറേ കിളികളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കൂട് വലിപ്പം വെപ്പിക്കണം. പിന്നെ ഒരേപോലത്തെ കൊടുക്കുക, അതായത് ചെറിയൊരു മാറ്റം ഉണ്ടായ കിളികളൊപ്പം തല്ലുകൂടി നമ്മുടെ അമ്മക്കിളിയുടെ പോലെയാവും. അപ്പോൾ ഒരേപോലത്തെ കൊടുക്കും. പിന്നെ കിളികൾ കൂടുന്നതിനനുസരിച്ച് കൂട് വലുതാക്കണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ വിശേഷവും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എന്നെ കൊത്തല്ലേ, എന്നെ കൊത്തല്ലേ, എന്നെ കൊത്തല്ലേ, ഞാൻ നിന്നെ കൂട്ടിലാക്കാം.